ശ്രീ കെ എം ഷാജഹാൻ വളരെ നിർണായകമായ വെളിപ്പെടുത്തലുകൾ നിലപാടുകൾ തന്നെയാണ് സ്വപ്ന ആവർത്തിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് കൃത്യമായ മറുപടിയാണ് സ്വപ്ന നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രി കള്ളം പറയുകയാണ്. ക്ലിഫ് ഹൗസിൽ പലതവണ പോയിട്ടുണ്ട്, മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ എല്ലാവർക്കും അത് ബോധ്യമാവും എന്നതടക്കമുള്ള കാര്യങ്ങളാണ് സ്വപ്ന പറഞ്ഞിരിക്കുന്നത്. തെളിവുകളുണ്ട്, വേണ്ട സമയത്ത് ആ ദൃശ്യങ്ങൾ പുറത്തുവിടാനും തയ്യാറാണ് എന്ന് സ്വപ്ന പറയുമ്പോൾ മുഖ്യമന്ത്രി സർക്കാർ കൂടുതൽ കൂടുതൽ പ്രതിക്കൂട്ടിലാവുകയല്ലേ, അവർക്ക് കുരുക്ക് മുറുകയല്ലേ? അല്ല, വളരെ വളരെ അപകടകരമായാണ് കേട്ടോ ഈ മുഖ്യമന്ത്രിയുടെ അവസ്ഥ. ഈ പത്രസമ്മേളനത്തിൽ നമുക്ക് മനസ്സിലാകുന്നു. അവര് രണ്ടു മൂന്ന് കാര്യങ്ങൾ പറഞ്ഞ ഞാൻ ശ്രദ്ധിച്ചത്. അവർ പറഞ്ഞത് 2016 മുതൽ 2020 വരെയുള്ള പിന്നെ ക്ലിഫ് ഹൗസിലെയും സെക്രട്ടേറിയറ്റിലെയും പിന്നെ CCTV ദൃശ്യങ്ങൾ പുറത്തുവിടണം, ഇതാണ് അവർ പറഞ്ഞിട്ടുള്ള ഒരു ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, അവര് ഒരുപാട് തവണ ഈ പിന്നെ കൗൺസിലർ ജനറലിന്റെ ഒപ്പവും അല്ലാതെയും ഒക്കെ അവർ ക്ലിഫ് ഹൗസിൽ പോയിട്ടുണ്ട്. ഇതെല്ലാം അവിടെ നടന്ന യോഗങ്ങളെല്ലാം പിന്നെ നിയമവിരുദ്ധമാണ്. അതായത് മിനിസ്ട്രി ഓഫ് എൻവയോൺമെന്റൽ പിന്നെ ഇതിന്റെ അനുവാദം ഇല്ലാതെയാണ് അവിടെ നടന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അവര് വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ KT ജലീലിനെ കുറിച്ച് അവർ പറഞ്ഞിരിക്കുന്നത് അതിന്റെ തെളിവുകൾ വേണ്ട സമയത്ത് പുറത്തു കൊണ്ടിരും എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ മകളാണ് സ്പ്രിംഗ്ലറുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ ബുദ്ധി കേന്ദ്രം എന്നുള്ളത് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവര് പറഞ്ഞിട്ടുള്ളത് സത്യത്തിൽ ഞാൻ ഇന്ന് പറയായിരുന്നു. അതായത് മുഖ്യമന്ത്രിയുടെ വീട്ടിൽ ഒരു ഡോക്ടറെ കൂടെ ഒന്നും താമസിപ്പിക്കേണ്ട അവസ്ഥയിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ പോകുന്നത് എന്നാണ് എനിക്കത് കേട്ടപ്പോ തോന്നിയത്. അതെ അതെ, ഈ പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങളോട് മുഖം തിരിക്കുകയും അതിനോട് ക്ഷോഭിക്കുകയും ചെയ്യുന്ന മുഖ്യമന്ത്രി വരും ദിവസങ്ങളിൽ നിയമസഭയിൽ കൂടുതൽ വിയർക്കും അല്ലേ? അല്ല, അത് അവര് പറയുന്നത് അവരെല്ലാ കാര്യങ്ങളും വളരെ വസ്തുനിഷ്ഠമായും വളരെ വിശ്വാസയോഗ്യമായിട്ടാണ് പറയുന്നത്. ഇതിനൊന്നും ഒരു മറുപടിയും കൊടുക്കാൻ ഇവിടുത്തെ ഭരണ നേതൃത്വത്തിനോ മുഖ്യമന്ത്രിക്കോ സർക്കാരിനോ കഴിയാത്ത രീതിയിലാണ് അവരുടെ ഓരോ പത്രസമ്മേളനങ്ങളും മുന്നോട്ട് പോകുന്നത്. ഓരോ പത്രസമ്മേളനങ്ങളും ഗവൺമെന്റിനെ വല്ലാതെ പിന്നെ പ്രതിരോധത്തിലാക്കുകയാണ്. മുഖ്യമന്ത്രി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ സ്ത്രീയുടെ മുന്നിൽ പരിഹാസ്യനായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കഴിയുമ്പോൾ. അതാണ് അതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. യെസ്, വളരെയധികം നന്ദി ശ്രീ കെ എം ഷാജഹാൻ, ഈ ഒരു സമയം ഞങ്ങളുടെ സഹകരിച്ചതിന്.